മുംബൈയിൽ നാശനഷ്ടങ്ങൾ വിതച്ച് സീസണിലെ ആദ്യ മഴ. കടുത്ത വേനലിൽ വെന്തുരുകുന്ന നഗരത്തിൽ ആദ്യമായി എത്തിയ മഴ ആശ്വാസത്തേക്കാൾ കൂടുതൽ ആശങ്കയാണ് നൽകിയത്. മുംബൈയിലും പ്രാന്തപ്രദേശങ്ങളിലുമായി നിരവധി നാശനഷ്ടങ്ങളാണ് ആദ്യ മഴയിലൂടെ നഗരം സാക്ഷിയായത്. അപ്രതീക്ഷിതമായ മഴയും പൊടിക്കാറ്റും പലയിടത്തും ഗതാഗതം സ്തംഭിപ്പിച്ചു. 35 പേർക്ക് പരിക്കേറ്റതായാണ് അറിയാൻ കഴിഞ്ഞത്. മുംബൈയിൽ സീസണിലെ ആദ്യ മഴ കടുത്ത വേനലിൽ വെന്തുരുകുന്ന നഗരത്തിന് ആശ്വാസമേകി. അതേസമയം എയർപോർട്ട് പ്രവർത്തനങ്ങളെ ബാധിച്ചു. അപ്രതീക്ഷിതമായ മഴയും പൊടിക്കാറ്റും പലയിടത്തും ഗതാഗതം താറുമാറാക്കി. മഴയിലും കാറ്റിലും മുംബൈയിലെ പല ഭാഗങ്ങളിലും ജനജീവിതം താറുമാറാകുകയും നാശനഷ്ടങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഘാട്ട്കോപ്പറിൽ കൂറ്റൻ ബോർഡുകളും ഇരുമ്പ് സാമഗ്രികളും തകർന്നു വീണ 35 പേർക്ക് പരിക്കേറ്റതായാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് ആകാശം ഇരുണ്ടതായി രൂപപ്പെട്ടതും പൊടിക്കാറ്റിന്റെ കമ്പടിയോടെ സീസണിലെ ആദ്യ മഴയ്ക്ക് മുംബൈ സാക്ഷ്യം വഹിച്ചതും. മഴ മുംബൈ നിവാസികൾക്ക് ചൂടിൽ നിന്ന് ആശ്വാസം നൽകിയെങ്കിലും ആകാശം പൊടിപടലങ്ങളാൽ വലയം ചെയ്യപ്പെട്ടു. മുംബൈയിലെ ഘാട്ട്കോപ്പർ, ബാന്ദ്ര, കുർല, ധാരാവി മേഖലകളിൽ ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ മുംബൈ വിമാനത്താവളത്തിലെ ലാൻഡിംഗ് ടേക്ക് ഓഫ് പ്രവർത്തനങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ താൽക്കാലികമായി നിർത്തിവെച്ചതായി അധികൃതർ അറിയിച്ചു. പാൽഘർ, താനെ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പ്രേംലാൽ, കൈലി ന്യൂസ്.